നമസ്സർവേഭ്യഃ. ഇന്ന് നമുക്ക് രണ്ടാമത്തെ ധ്യാന ശ്ലോകം നോക്കാം. നമോസ്തു തേ വ്യാസവിശാലബുദ്ധേ ഭുല്ലാരവിന്ദായതപത്രനേത്ര യേന ത്വയാ ഭാരതതൈലപൂർണഃ പ്രജ്വാലിതോ ജ്ഞാനമയഃ പ്രദീപഃ. ഇനി നമുക്ക് ഓരോ വരിയുടെയും അർത്ഥം നോക്കാം. നമോസ്തുതേ വ്യാസവിശാലബുദ്ധേ ഭുല്ലാരവിന്ദായത പത്രനേത്ര. നമോസ്തുതേ, നിനക്ക് നമസ്കാരം. വ്യാസ, ഹേ വ്യാസനെ. വിശാലബുദ്ധേ, വിശാലമായ ബുദ്ധിയുള്ളവനെ. ഇവിടെ വ്യാസൻ വിശാലമായ ബുദ്ധിയുള്ളവനാണെന്ന് പറയുന്നു. അദ്ദേഹത്തിന്റെ അറിവ് ഒരു ഗ്രന്ഥത്തിലോ ഒരു കാലഘട്ടത്തിലോ മാത്രം പരിമിതമല്ല, അത് മനുഷ്യ ജീവിതത്തിന്റെ മുഴുവൻ സാരവും ഉൾക്കൊള്ളുന്നതാണ്. വ്യാസനെ ആദ്യ ഗുരുവായി കണ്ട് അദ്ദേഹത്തോട് ആദരവും വിനയവും പ്രകടിപ്പിക്കുന്നതാണ് ഈ ശ്ലോകം. ഭുല്ലാരവിന്ദായത പത്രനേത്ര. ഭുല്ല, വിരിഞ്ഞ. അരവിന്ദ, താമര. ആയത, നീണ്ട. പത്ര, ദളം. നേത്ര, കണ്ണുകൾ. ഭുല്ലാരവിന്ദായത പത്രനേത്ര. വിരിഞ്ഞ താമരദളങ്ങളെ പോലുള്ള കണ്ണുകളുള്ളവനെ, അതായത് നീണ്ട കണ്ണുകളുള്ളവനെ. ഇവിടെ വിരിഞ്ഞ താമരയോട് ഉപമിച്ചിരിക്കുന്ന എന്താന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ ഉള്ളിലെ ശുദ്ധിയെയും കരുണയെയും ആത്മീയ ദർശനത്തെയുമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അടുത്ത വരി നോക്കാം. ഏന ത്വയാ ഭാരത തൈലപൂർണഃ പ്രജ്വാലിതോ ജ്ഞാനമയഃ പ്രദീപഃ. ഏന, ആരാൽ, യാതൊരുവനാൽ. ത്വയാ, നിന്നാൽ. ഭാരത, ഭാരത എന്ന് വെച്ചാൽ ഇവിടെ മഹാഭാരതം എന്ന ഇതിഹാസം. തൈലപൂർണഃ, തൈലം എന്ന് വെച്ചാൽ എണ്ണ, പൂർണഃ നിറഞ്ഞ. പ്രജ്വാലിതോ, പ്രജ്വാലിതഃ ജ്വലിപ്പിക്കപ്പെട്ട. ജ്ഞാനമയഃ, ജ്ഞാനരൂപമായ. പ്രദീപഃ, ദീപം. ഏന ത്വയാ ഭാരത തൈലപൂർണഃ പ്രജ്വാലിതോ ജ്ഞാനമയ പ്രദീപഃ. ഈ ലോകം അന്ധകാരത്തിലായിരുന്നപ്പോൾ വ്യാസൻ മഹാഭാരതം എന്ന എണ്ണ ഉപയോഗിച്ച് ജ്ഞാനരൂപമായ ദീപം തെളിയിച്ചു. ആ ദീപം ഇന്നും മനുഷ്യരെ ധർമ്മത്തിലേക്കും സത്യത്തിലേക്കും നയിച്ചുകൊണ്ടിരിക്കുന്നു. എണ്ണയില്ലാതെ ദീപം കത്തില്ല. അതുപോലെ മഹാഭാരതമില്ലാതെ ആഴത്തിലുള്ള ധാർമ്മിക ജ്ഞാനം ലഭ്യമാകില്ല. മഹാഭാരതം വെറും ഒരു ഇതിഹാസമല്ല, അത് ജീവിതം എങ്ങനെ ജീവിക്കണം എന്ന് പഠിപ്പിക്കുന്ന ശാശ്വതമായ ജ്ഞാനപ്രകാശമാണ്. നമുക്ക് മൊത്തത്തിലുള്ള അർത്ഥം നോക്കാം. വിശാലമായ ബുദ്ധിയുള്ളവനും പൂർണ്ണമായി വിരിഞ്ഞ താമരയുടെ ദളങ്ങളെ പോലുള്ള കണ്ണുകൾ ഉള്ളവനുമായ വ്യാസനെ, നിനക്ക് എന്റെ നമസ്കാരം. നീയാണ് മഹാഭാരതം എന്ന എണ്ണ നിറച്ച ജ്ഞാനരൂപമായ ദീപം ജ്വലിപ്പിച്ചത്. ശ്ലോകം ഒരിക്കൽ കൂടി കേൾക്കാം. നമോസ്തു തേ വ്യാസവിശാലബുദ്ധേ ഭുല്ലാരവിന്ദായത പത്രനേത്ര യേന ത്വയാ ഭാരത തൈലപൂർണഃ പ്രജ്വാലിതോ ജ്ഞാനമയഃ പ്രദീപഃ. ധന്യവാദः.